ഹലോ, എന്താ വിളിച്ചേ? അച്ഛന് ഇഷ്ടമായോ? ഷർട്ട് ഇഷ്ടമായോ? അതിന് അച്ഛൻ എൻ്റെ കൂടെ അല്ലല്ലോ. അശ്ശോ, ഞാനത് മറന്നുപോയി. എപ്പോഴാണ് അച്ഛനെ കാണാൻ നിങ്ങൾ പോകുന്നത്? പോകുന്നില്ല. കൊല്ലത്തിൽ ഒരു ദിവസം ഞാൻ ചോദിക്കുന്നത്, അതും കൂടി സമ്മതിക്കൂല എന്ന് വെച്ചാ ഇനി എന്തായാലും കയ്യും കാലും പിടിച്ചു പോകാൻ ഞാനിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. ഹലോ ഹലോ, ഇവിടെ ഒന്ന് നിർത്തേ, ഒന്ന് നിർത്തേ. നല്ല കാറ്റല്ലേ? മോന് പോലീസിലാണ് എന്നല്ലേ പറഞ്ഞേ? അല്ല, ഈ താടി അത് മഫ്തി പോലീസില്ലേ? രഹസ്യ പോലീസ്. രഹസ്യ പോവാ. നന്നായി. താടി കുറക്കണം, കുറച്ചധികമായി. കുഴപ്പമില്ല, ജോലിയുടെ ഭാഗല്ലേ. ഇനി അങ്ങോട്ട് ഇവിടെ ഒന്ന് സൈഡാക്കിയേ, ഈ കടയുടെ. ചേട്ടാ, 2 ലൈം ജ്യൂസ്. ഇങ്ങോട്ടൊന്നും കാണാനില്ല. തിരക്കല്ലേ, പരിചയക്കാരാ. എന്നാ ഊരി ചുറ്റലാണോ? ഊരു ചുറ്റിലൊക്കെ നിന്നു. ഇപ്പൊ പഴയ പോലെയല്ല, പ്രായമായി വരല്ലേ. ഈ കാലുണ്ടല്ലോ, കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴേക്കും മസിലിന്റെ അവിടെ ഒരു പിടുത്തം. അതുകൊണ്ട് ഇപ്പോ മോളുടെ കൂടിയാ. അത് ശരി. നിനക്ക് വേണോ? വേണ്ട, ഞാൻ കുടിച്ചാ. ഇപ്പൊ തന്നെ കണ്ടോ, ഇവിടം വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞു. കോൺസ്റ്റബിളിനെ കൂട്ടി വിട്ടിരിക്കുക. കഴിഞ്ഞ് തന്നെ ഞാൻ വിളിച്ചോ. ചേട്ടാ, എന്നാ ക്ലാസ് എന്നാ. വേറെ എന്തെങ്കിലും വേണോ? വേണ്ട വേണ്ട. അല്ലെങ്കിൽ ഒരു 10 രൂപയ്ക്ക് തേൻമുട്ടായി. ചേട്ടാ, 10 രൂപ തേൻ മുട്ടായി. അപ്പൊ 40. പോവാം. ഇത് പിടിച്ചോ. ശരി കേട്ടോ. ആയിക്കോട്ടെ. പോയൂരാ. ആഹാ, എത്തിയോ? ഞാനും മോള് ഒറ്റയ്ക്കാണെന്നുള്ള വല്ല വിചാരമുണ്ടോ നിങ്ങൾക്ക്? ശങ്കരൻ്റെ കടയിൽ നിന്ന് കുറേ തേൻമുട്ടായി വാങ്ങിച്ചോണ്ട് വന്നാൽ എല്ലാം ആയി എന്നാ വിചാരം.
എന്തെങ്കിലും ചെറുതരി വല്ലതും ഉണ്ടോ? ആ. കള്ളല്ലോ. അതെ, ആകെ ഒന്ന് ഫ്രഷ് ആവണം, കുടിക്കാം. ഓക്കെ. ഇവിടെ നിന്ന് ഇത്തിരി അങ്ങോട്ട് വലത്തോട്ട് പോയാലേ ആ. പരിചയക്കാരൻ്റെ ഒരു ഷാപ്പുണ്ട്. നല്ല കാര്യം, അടിപൊളി. സ്ലോ ആക്കിക്കോട്ടോ. അത് ഇറക്കുമായതുകൊണ്ട് എത്ര ഫാസ്റ്റ് അല്ലേ? ഭയങ്കര സ്ലോ. അതന്നെ. കല്ലുപാലത്തിലുണ്ട് സോമനണ്ടി ആപ്പീസൊന്ന്. നാട്ടിലുള്ള പെൺമണികൾ പട്ടിണികൾ മാറ്റാൻ കൂട്ടമോടെ കൊറേ ആയില്ലേ? ആ കുപ്പി മൊത്തം തീർന്നു. കൊറേ ആയി. അതല്ല, കൊറേ കാലായില്ലേ? രവിയെ, ഒരെണ്ണം കൂടി എടുക്കടാ. രാധ ഏകയായി വരുന്ന രാധയോട് സോമനോദി എന്റെ ജീവറാണിയായി വാണിടാമോ രാധേ. ഏകയാമെനിക്കൊരമ്മ മാത്രമുള്ളു സോമ, ഏകണമ്മവർക്കു കഞ്ഞി കണ്ണുനീരായി ചൊല്ലി. കൂട്ടുകാരികൾ പറഞ്ഞു കഷ്ടമാണ് രാധേ, ദുഷ്ടനാ സോമൻ നിന്നെ പാട്ടിലാക്കും രാധേ. കൂട്ടുകാരികൾ പറഞ്ഞ വാക്കു കേട്ടില്ല രാധ, ദുഷ്ടനാ സോമൻ പറഞ്ഞ വാക്കു സന്തോഷമായിട്ട്. താങ്ക് യു കോൺസ്റ്റബിൾ. പണ്ടൊരു നാട്ടിൽ പാതിരാത്രിയിൽ ഓടിളക്കി ഞാൻ കഥ കയറി. അവിടെ നിന്നും ഈ പുതിയ കഥയിലൂടെ